നമസ്കാരം. ഇന്ന് ഇലക്ട്രിക് ചാർജിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡിവൈസുകളായ വാൻഡഗ്രാഫ് ജനറേറ്റർ, അതിൻ്റെ മിനിയേച്ചറായ പ്ലേസ്റ്റിക് എന്നിവയെക്കുറിച്ചും, ഇലക്ട്രിക് ചാർജിനെ ഡിറ്റക്ട് ചെയ്യുന്ന ഡിവൈസുകളായ ഇലക്ട്രോസ്കോപ്പ്, ഇലക്ട്രോണിക്സ് ഇലക്ട്രോസ്കോപ്പ് എന്നിവയെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ഇലക്ട്രിക് ചാർജിനെ ഫ്രിക്ഷൻ മുഖാന്തരം ഇലക്ട്രിക് ചാർജ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. രണ്ട് വസ്തുക്കൾ റബ് ചെയ്യുന്ന സമയത്ത് ഒരു വസ്തുവിന് പോസിറ്റീവ് ചാർജും മറ്റു വസ്തുവിന് നെഗറ്റീവ് ചാർജും ലഭിക്കും. ഇനി ഇലക്ട്രിക് ചാർജിനെ ഫ്രിക്ഷൻ വഴി തന്നെ ഒരു ഡിവൈസിൻ്റെ സഹായത്തോടു കൂടി ഇലക്ട്രിക് ചാർജിനെ നിർമ്മിക്കുന്ന ഒരു ഉപകരണമാണ് വാൻഡഗ്രാഫ് ജനറേറ്റർ. ഇതാണ് വാൻഡഗ്രാഫ് ജനറേറ്റർ. ഇലക്ട്രിക് കറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണിത്. ഇവിടെയും ഫ്രിക്ഷൻ വഴിയാണ് ഇലക്ട്രിക് ചാർജിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗങ്ങൾ, ഒരു ഇലക്ട്രിക് മോട്ടോറുണ്ട്, വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മോട്ടോറുണ്ട്. ആ മോട്ടോർ ഒരു ബെൽട്ടിനായിട്ട് ബെൽട്ടുമായി കണക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിത് റിമൂവ് ചെയ്ത് കാണിക്കാം. ഇത് നൈലോൺ കൊണ്ട് നിർമ്മിച്ച ബെൽട്ടാണ്. ഈ ബെൽട്ട് ഈ രണ്ട് കപ്പിയുടെ ഇടയിലായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാം. ഓക്കെ, ഇനി നമുക്ക് മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത് ബെൽട്ട് കറങ്ങുകയും ഈ ബെൽട്ട് ഈ പ്ലാസ്റ്റിക് കപ്പിയുമായി ഉരസുന്നത് ഫലമായി ഫ്രിക്ഷൻ വഴി അവിടെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ആ ഇലക്ട്രിസിറ്റി മുകളിൽ വന്ന് ഇവിടെ ഒരു ബ്രഷ് ഉണ്ട്, ഈ ബ്രഷ് വഴി നേരെ ഈ സ്ഫിയറിലേക്ക്, മെറ്റാലിക് സ്ഫിയറിലേക്ക് ചാർജിനെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഓൺ ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് കറങ്ങുന്നു, ഫ്രിക്ഷൻ നടക്കുന്നു, ഫ്രിക്ഷൻ മുഖാന്തരം ചാർജ് ഉൽപ്പാദിപ്പിക്കുകയും ആ ചാർജ് ഈ ബെൽറ്റ് വഴി നമ്മുടെ സ്ഫെരിക്കൽ കണ്ടക്ടറിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. നമുക്കിതിൻ്റെ പ്രവർത്തനം നോക്കാം. ഇലക്ട്രിക് ചാർജ് ഉണ്ടായതുകൊണ്ടാണ് ഇത് അട്രാക്ട് ചെയ്യുന്നത്. ഇനി ഈ വാൻഡഗ്രാഫ് ജനറേറ്ററിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് പ്ലേസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഉപകരണം. ഇത് ബാറ്ററി ഉപയോഗിച്ചിട്ടാണ് ഈ പ്ലേസ്റ്റിക് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗങ്ങൾ ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ രണ്ട് പുള്ളികളാണുള്ളത്. ഒരു പുള്ളി ഇവിടെ മിനി മോട്ടറിനോടായിട്ട് കണക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് പുള്ളിയാണ്. രണ്ടാമത്തത് ഒരു മെറ്റാലിക് പുള്ളിയാണ്. ഈ രണ്ട് പുള്ളിക്കിടയിലായി ഒരു റബ്ബർ ബാൻഡ്, ഒരു ബെൽറ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെൽറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ 3 വോൾട്ട് ബാറ്ററി കൊണ്ട് ഈ മോട്ടോർ കറങ്ങുന്ന സമയത്ത്, ബെൽറ്റ് ഇതിന് ചുറ്റും കറങ്ങുന്ന സമയത്ത് പ്ലാസ്റ്റിക് പുള്ളിയും റബ്ബർ ബാൻഡും തമ്മിലുള്ള ഫ്രിക്ഷൻ കാരണം ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ആ പ്രൊഡ്യൂസ് ചെയ്ത ഇലക്ട്രിസിറ്റി മുകൾ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഈ ബ്രഷ് വഴി ഇലക്ട്രിക് ചാർജ് പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഇലക്ട്രിസിറ്റി മിനി മോട്ടറിൻ്റെ ഒരു ബാറ്ററിയുടെ സഹായത്തോടുകൂടി ഇലക്ട്രിക് ചാർജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. ഇതിൽ ഫ്രിക്ഷൻ നടക്കുന്നത് പ്ലാസ്റ്റിക്കും റബ്ബർ ബാൻഡും ആയതുകൊണ്ട് റബ്ബർ ബാൻഡിന് പോസിറ്റീവ് ചാർജാണ് ലഭിക്കുക. അതുകൊണ്ട് ഈ ഡിവൈസ് നിർമ്മിക്കുന്നത് പോസിറ്റീവ് ചാർജായിരിക്കും. ഇനി ഇവിടെ പ്ലാസ്റ്റിക്കിന് പകരം പ്ലാസ്റ്റിക് ഒരു ഇൻസുലേഷൻ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബെൽറ്റ് ഇവിടെ വേറെ റബ്ബർ കൊണ്ടുള്ള കപ്പിയാണെങ്കിൽ നേരെ തിരിച്ച് നെഗറ്റീവ് ചാർജുള്ള നെഗറ്റീവ് ചാർജാണ് ഈ ഡിവൈസ് കൊണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക. ഇവിടെ റബ്ബർ ബാൻഡ് ആയതുകൊണ്ട് ഇത് പോസിറ്റീവ് ചാർജിനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് നോക്കാം. ഇലക്ട്രിക് ചാർജിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് ഡിവൈസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒന്ന് വാൻഡഗ്രാഫ് ജനറേറ്ററും പിന്നെ പ്ലേസ്റ്റിക്കൊക്കെ. ഇനി ഇലക്ട്രിക് ചാർജിനെ ഡിറ്റക്റ്റ് ചെയ്യുന്ന ഡിവൈസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇലക്ട്രിക് ചാർജിനെ മെഷർ ചെയ്യുന്ന അല്ലെങ്കിൽ ഡിറ്റക്റ്റ് ചെയ്യുന്ന ഡിവൈസിന് പറയുന്ന പേരാണ് ഇലക്ട്രോസ്കോപ്പ്. ഈ കാണുന്നതൊക്കെ ഇലക്ട്രോസ്കോപ്പുകളാണ്. എല്ലാ ഇലക്ട്രോസ്കോപ്പിനും ഒരൊറ്റ അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ, ഒരു മെറ്റാലിക് സ്ഫിയർ, ഒരു കണ്ടക്ടർ. ഈ കണ്ടക്ടറിൽ നിന്നും ഒരു മെറ്റാലിക് റോഡ് താഴത്തേക്ക് വരുന്നു. ഇവിടെ ഒരു മെറ്റാലിക് ഫോയിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പോസിറ്റീവ് ചാർജ്, നോർമലായി രണ്ട് മെറ്റാലിക്
ഫോയിലും ചാർജ് ഇല്ലാത്തതുകൊണ്ട് അവ തമ്മിൽ ആകർഷണമോ വികർഷണമോ ഉണ്ടാവില്ല. ഇതിൽ പോസിറ്റീവ് ചാർജ് ചെയ്ത ഒരു റോഡ് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മെറ്റലിൽ നിന്നുള്ള ഇലക്ട്രോൺസ് പോസിറ്റീവ് ചാർജിൻ്റെ അടുത്തേക്ക് വരികയും ബാക്കി ഈ ഭാഗത്ത് പോസിറ്റീവ് ചാർജ് അവശേഷിക്കുകയും ചെയ്യും. ഈ പോസിറ്റീവ് ചാർജ് പരസ്പരം റിപ്പല് ചെയ്യും. പോസിറ്റീവ് ചാർജ് ഇലക്ട്രോസ്കോപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മെറ്റാലിക് ഫോയിൽ പോസിറ്റീവ് ചാർജ് തന്നെയാണ് ഉണ്ടാവുന്നത്. ഈ രണ്ട് ചാർജുകൾ വരുന്ന ബോഡിയുടെ ചാർജ് കൂടുന്നതിനനുസരിച്ച് ഇലക്ട്രോസ്കോപ്പിലുണ്ടാവുന്ന ചാർജിൻ്റെ അളവും കൂടുകയും അതിനനുസരിച്ച് റിപ്പൽഷൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുക. ഇനി നെഗറ്റീവ് ചാർജാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇതിലുള്ള നെഗറ്റീവ് ചാർജിനെ മെറ്റാലിക് സ്ഫിയറിലുള്ള അല്ലെങ്കിൽ മെറ്റൽസിലുള്ള നെഗറ്റീവ് ചാർജിനെ റിപ്പൽ ചെയ്യുകയും റിപ്പൽ ചെയ്ത ഇലക്ട്രോൺസ് അറ്റത്തെത്തുകയും ബാക്കി പോസിറ്റീവ് ചാർജ് ഇവിടെ അവശേഷിക്കുകയും ചെയ്യും. അപ്പോഴും നെഗറ്റീവ് ചാർജ് കൊണ്ടുവരുമ്പോൾ മെറ്റാലിക് ഫോയിലിൽ എത്തുന്നത് നെഗറ്റീവ് ചാർജ് തന്നെയാണ്. നെഗറ്റീവ് ചാർജും നമുക്കറിയാവുന്നത് പോലെ വികർഷിക്കും. ചാർജിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് വികർഷണത്തിൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഈ ഫോയിൽ എത്രത്തോളം റിപ്പൽ ചെയ്യുന്നു അതിനനുസരിച്ച് അതിൽ എത്ര ചാർജ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ആ എക്സ്പെരിമെൻ്റ് ചെയ്യാം. ചാർജ് അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ലീഫ് റിപ്പൽ ചെയ്യുകയാണ്. ചാർജിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് റിപ്പൽഷൻ കൂടുന്നുണ്ട്. അവിടെയെല്ലാം മാർക്കിംഗ് നോക്കി നമുക്ക് എത്രത്തോളം ചാർജ് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ മെറ്റാലിക് സ്ഫിയറിൻ്റെ അടുത്തേക്ക് ചാർജ് കൊണ്ടുവരുന്ന സമയത്ത് റിപ്പൽ ചെയ്യുകയാണ്. ഇനി ആ റിപ്പൽ ചെയ്തതിനെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അത് മീൻസ് ചാർജ് ചെയ്തതിനെ ഡിസ്ചാർജ് ആക്കാൻ നമുക്ക് കിട്ടും. ഇനി വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഇലക്ട്രോസ്കോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു കയ്യിലാണ്, കയ്യിൽ ഒരു അലുമിനിയം ഫോയിൽ ഒട്ടിച്ചു വച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചാർജ് ഉണ്ടെങ്കിൽ അത് റിപ്പൽ ചെയ്യും, അലുമിനിയം ഫോയിൽ റിപ്പൽ ചെയ്യും. ആ ചാർജിൻ്റെ അളവ് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇലക്ട്രോണിക്സിൻ്റെ സഹായത്തോടു കൂടി ചാർജിനെ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ഡിവൈസാണിത്. ഇവിടെ രണ്ട് LEDകളാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് പച്ച LED, മറ്റത് നീല LED. നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ പച്ച LED കത്തുകയും പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ നീല LED കത്തുന്ന രീതിയിലാണ് ഈ സർക്യൂട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. നമുക്കറിയാം ഫ്ലൈ സ്റ്റിക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പോസിറ്റീവ് ചാർജാണ്. അപ്പോൾ നീല LED ആണ് കത്തിയത്. ഇനി നമുക്ക് ടെഫ്ലോൺ ടേപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫ്രിക്ഷൻ മുഖാന്തരം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നെഗറ്റീവ് ചാർജാണ്. അപ്പോൾ നമുക്ക് ഏത് LED ആണ് കത്തുന്ന നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഇലക്ട്രിക് ചാർജിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വാൻഡഗ്രാഫ് ജനറേറ്റർ, അതിൻ്റെ മിനിയേച്ചറായ ഫ്ലൈ സ്റ്റിക്ക് എന്നിവയെക്കുറിച്ചും ഇലക്ട്രിക് ചാർജിനെ ഡിറ്റക്ട് ചെയ്യുന്ന ഇലക്ട്രോസ്കോപ്പ്, ഇലക്ട്രോണിക് ഇലക്ട്രോസ്കോപ്പ് എന്നിവയെക്കുറിച്ചുമാണ് ചർച്ച ചെയ്തത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഇലക്ട്രിക് ചാർജിനെ ചാർജ് ചെയ്യുന്ന ഒരു വസ്തുവിനെ ഇലക്ട്രിക് ചാർജ് കൊടുക്കുന്ന ഡിഫറൻറ്റ് മെത്തേഡുകളുണ്ട്. ഇലക്ട്രിക് ചാർജിങ് ബൈ കണ്ടക്ഷൻ, ഇലക്ട്രിക് ചാർജിങ് ബൈ ഇൻഡക്ഷൻ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നത്. താങ്ക് യു.